Hi friends, I am Nishad padinhattumuri. And പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് പടിക്കൽ ജംഗ്ഷനിലാണ്. എന്ന് വെച്ചാൽ കക്കാട് കഴിഞ്ഞിട്ട് വെളിമുക്ക് കഴിഞ്ഞ് പടിക്കൽ. അപ്പോൾ ചാളാരി പോണ വഴിയിലാണ്. അപ്പോൾ ഇവിടെ ഈ ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, അണ്ടർപാത്തും വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം ഇതിനെ ഉപയോഗിക്കുന്ന ഒരു വലിയൊരു ബീമാണ് നിങ്ങൾ ഇത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ എങ്ങനെയാണ് പറഞ്ഞുതരാം. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് ഈ വലിയൊരു ബീം കയറ്റി വെക്കുന്നത്. ഇതിന് പറഞ്ഞ് ഗർഡർ എന്നാണ്. പല വിധത്തിലുള്ള ഗർഡറുകളുണ്ട്. ഇത് ഐ ഷേപ്പ് ആയതുകൊണ്ട് ഇതിന് ഐ ഗർഡർ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ പുതിയ NH66 ദേശീയപാതയിലൊക്കെ സഞ്ചരിച്ചുകൊണ്ടുപോകുമ്പോൾ പല പാലങ്ങളുടെയും പല ഫ്ലൈ ഓവറിനും അടുത്ത് ഇതേപോലത്തെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ടാവും. ഇത് ഇവിടെ നിന്ന് തന്നെ നിർമ്മിച്ചിട്ട് ഇത് ക്രെയിൻ മുഖാന്തരമാണ് ഈ പാലത്തിൻ്റെ അതോ ഫ്ലൈ ഓവറിൻ്റെ തൂണുകളുടെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓരോ പാലത്തിനും അതോ ഫ്ലൈ ഓവറിനും അതിൻ്റെ വീതിക്കനുസരിച്ചിട്ട് 5ഉം 6ഉം ഗർഡേഴ്സ് ആവശ്യം വരുന്നതായിരിക്കും. ഈ ഗർഡേഴ്സിൻ്റെ സൈഡിൽ ലോക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനത്തെ നിർമ്മാണ രീതിയൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചാനൽ നിഷാദ് പടിഞ്ഞാറ്റുമുറി ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതിൻ്റെ അടുത്തുള്ള ബെലൈക്കണും എനേബിൾ ചെയ്തുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിഷാദ് പടിഞ്ഞാറ്റുമുറി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.